ഹലോ ഫ്രണ്ട്സ്, കർത്താവായ യേശുവിൻ നാമത്തിൽ എല്ലാവരെയും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു സൂപ്പർ സ്പെഷ്യലായിട്ടുള്ള പഞ്ചാബി സ്റ്റൈൽ അല്ലെങ്കിൽ ധാബ സ്റ്റൈൽ ചിക്കൻ കുറുമയാണ്. അപ്പോൾ ഷിഷഫ് എന്നുള്ള നമ്മുടെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ആ ഒരു ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടെ എനേബിൾ ആക്കണം. വീഡിയോ കാണാം. അതിനായിട്ട് ഞാൻ കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും എടുത്ത് വെച്ചിട്ടുണ്ട്. 2:3 എന്നുള്ള റേഷ്യോയിലാണ് രണ്ടും കൂടെ പേസ്റ്റ് ചെയ്യാൻ പോകുന്നത്. ഇഞ്ചിയുടെ ഒരു പോർഷൻ കൂടെ കൂടുതൽ വെളുത്തുള്ളി, അത് രണ്ടും കൂടെ നമുക്ക് പേസ്റ്റ് ചെയ്ത് ഒരുമിച്ച് മാറ്റി വയ്ക്കാം. ചിലപ്പോൾ ഇത്രയും അതിന് വേണ്ടി വരില്ല, എന്നാലും നമുക്കിത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. അല്പം ഉപ്പും കൂടിയിട്ട് വെച്ചാൽ മതി. ഇനി 1.5 കിലോ ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. സാമാന്യം ഒരു മീഡിയം വലിപ്പത്തിലാണ് കട്ട് ചെയ്തിരിക്കുന്നത്. അതിനകത്തേക്ക് നമുക്ക് 1 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും പിന്നെ ഒരു 1-1.5 ടേബിൾ സ്പൂണോളം ജിഞ്ചർ ഗാർലിക് പേസ്റ്റും നമുക്കിടാം. ഒന്നായാലും മതി. ഒരു നാരങ്ങയുടെ നീരും കൂടി ഞാനിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. മാരിനേഷനിൽ നമുക്ക് സത്യത്തിൽ അത്ര വലിയ അളവൊന്നും നോക്കേണ്ട, എന്നാൽ ഏകദേശം ഈ ഒരളവിൽ നിങ്ങളിതൊന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കുക. അപ്പം ആ ഒരു നാരങ്ങയുടെ കുരുവെല്ലാം കളഞ്ഞതിന് ശേഷം വേണം നീരൊഴിക്കാനായിട്ട്. നന്നായി മിക്സ് ചെയ്ത് ഏറ്റവും കുറഞ്ഞത് അരമണിക്കൂർ, കൂടിയത് ഒരു നൈറ്റ്, ഇത്രയും സമയം മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. ഫ്രിഡ്ജിലാണെങ്കിൽ തലേന്നാണ് മാരിനേറ്റ് ചെയ്യുന്നതെങ്കിൽ ഫ്രിഡ്ജിൽ വെച്ച് മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം. ഇനി ഒരു 4 തക്കാളി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് പേസ്റ്റാക്കി വയ്ക്കണം മിക്സിയിലിട്ട്. നമ്മളൊരു മസാല തയ്യാറാക്കാൻ പോവുകയാണ്. അതിനകത്ത് 4 ടേബിൾ സ്പൂൺ മല്ലിയുണ്ട്, ഹോൾ മല്ലിയാണ്. ഒരു 1.5 ടേബിൾ സ്പൂൺ ജീരകം, ചെറിയ ജീരകം, 1/2 ടേബിൾ സ്പൂൺ കുരുമുളകാണ്. പിന്നെ ഞാൻ ഇടുന്നത് നമ്മൾ ജാതിപത്രി എന്ന് പറയത്തില്ലേ, മെയ്സ്, അതാണ് ഒരെണ്ണത്തിൻ്റേത്. ഒരു 5, 6, 7 വരെയൊക്കെ ഏലയ്ക്ക വലിപ്പം അനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഒരു 1/4 കഷ്ണം ജാതിക്കായ ഇടുന്നുണ്ട്. പിന്നെ ഒരു വലിയ ഏലയ്ക്ക, അതായത് ബെടി ഇലയിച്ച് അല്ലെങ്കിൽ കറുത്ത ഏലയ്ക്ക എന്നൊക്കെ പറയുന്ന അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ജാതിക്കായ. ഇതൊന്ന് പൊട്ടിച്ചിട്ട് ഇതിനകത്ത ഭാഗമാണ് നമ്മൾ 1/4 ഭാഗം ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇതൊന്ന് നന്നായിട്ട് നമുക്ക് മൂപ്പിച്ചെടുക്കാം. നന്നായി റോസ്റ്റ് ചെയ്ത് നല്ല അരോമ, നല്ലൊരു ഫ്ലേവർ, ആ സ്മെല്ലൊക്കെ വരുമ്പം നമുക്കിതിനെ പിടിച്ചു നോക്കുമ്പോൾ ചൂടായോ എന്നൊക്കെ മനസ്സിലാവും. നല്ല ചൂടാവുന്ന പാകത്തിന് നമുക്കിത് മാറ്റി ചൂടാറി കഴിയുമ്പോഴത്തേനും മിക്സിയിൽ പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. നമ്മൾ പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുവാണ്. അതിന് ഒരു പാനിലേക്ക് റിഫൈൻഡ് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു 3 പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് മൂത്ത് വരണം. നന്നായി മൂത്ത് വരുന്ന നല്ല കുത്തൽ ആ ഒരു ഇതൊക്കെ വരുമ്പോഴത്തേനും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് അതിൻ്റെയും ആ കുത്തൽ പോകുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതൊന്ന് മൂത്ത് വരുമ്പം നമുക്ക് സവാള ഇട്ട് കൊടുക്കണം. ഒരു 3 വലിയ സവാളയാണ്, അത്യാവശ്യം വലിയ സവാള തന്നെയാണ് എടുത്തിരിക്കുന്നത്. അതുകൂടെ ഇതിനകത്തേക്ക് ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. നല്ല ഫ്രൈ ആവുന്നവരെ ഇതൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇത് ശരിക്കും ഞാൻ ധാബയിൽ പോയി കഴിച്ച ആ ഒരു ചിക്കൻ കറിയുടെ ടേസ്റ്റിൽ അവരോടും കുറേ കാര്യങ്ങൾ ചോദിച്ച് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ടാണ് ഈ ഒരു ചിക്കൻ കറി ഉണ്ടാക്കിയിരിക്കുന്നത്. അതേ ഒരു രുചി തന്നെയാണ് ഇതിന് വരുന്നത്. നല്ല ഫ്ലേവറാണ്. ഇതിനകത്തേക്ക് 1.5 ടേബിൾ സ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമ്മൾ നേരത്തെ പേസ്റ്റ് ചെയ്തതിൻ്റെ അതിൽ നിന്ന് ഇട്ടിട്ടുണ്ട്. ഇത് നന്നായി മൂത്ത് വരട്ടെ. അതിൻ്റെ ആ പച്ചമണമൊക്കെ മാറി വരുമ്പോഴത്തേനും നമുക്ക് ഇതിനകത്തേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1.5 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും നമുക്ക് ഉപയോഗിക്കാം. ചില്ലി പൗഡർ നിങ്ങൾക്ക് കാശ്മീരിയോ മറ്റേതോ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം, നിങ്ങളുടെ എരിവിനനുസരിച്ച്. ഇനി നമ്മൾ നേരത്തെ ടൊമാറ്റോ പേസ്റ്റ് ചെയ്ത് വെച്ചത് അതും കൂടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റണം. നന്നായി അതിൻ്റെ വെള്ളമെല്ലാം വലിഞ്ഞ് നല്ല എണ്ണ തെളിഞ്ഞ് വരുന്ന ഒരു പാകം വരെ നമുക്കിത് വഴറ്റിയെടുക്കണം. കുറച്ച് സമയം മൂടി വെച്ചിട്ട് പിന്നീട് വഴറ്റിയാലും കുഴപ്പമില്ല.
അല്ലെങ്കിൽ തുറന്ന് വെച്ചാണേലും നമുക്കിത് വഴറ്റിയെടുക്കാം. നന്നായി എണ്ണ തെളിയണം, ആ ഒരു പാകം വരെ നമുക്കിത് വഴറ്റിയെടുക്കാം. ഇതിനകത്തേക്ക് ഞാനിപ്പോൾ ഇടുന്നത് നമ്മൾ നേരത്തെ പൊടിച്ചു വെച്ച മസാലയുടെ ഒരു 3/4 പോർഷൻ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുവാണ്. ബാക്കി പോർഷൻ നമുക്ക് ആവശ്യമുണ്ട്. പിന്നെ 1 ടീസ്പൂൺ ഗരം മസാലയും 1/2 ടീസ്പൂൺ ചാറ്റ് മസാലയും കൂടെ ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. നന്നായി വഴറ്റിയെടുക്കാം. ചാറ്റ് മസാല അവോയ്ഡ് ചെയ്താലും കുഴപ്പമില്ല, പക്ഷേ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇടണം. പക്ഷേ ഇത് തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്യേണ്ട റെസിപ്പിയാണ് കേട്ടോ. വളരെ ടേസ്റ്റിയാണ് ചപ്പാത്തി റൊട്ടിക്കൊക്കെ. നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച് ഞാൻ ഒരു ദിവസം മുഴുവനും ഒരു നൈറ്റ് മുഴുവനും ഹോൾ നൈറ്റ് മാരിനേറ്റ് ചെയ്തതാണ്. അതുകൂടെ നമുക്കിതിനകത്തേക്ക് ഇട്ട് നന്നായി മിക്സ് ചെയ്ത് വേവിക്കാൻ വയ്ക്കാം. മാരിനേറ്റ് ചെയ്ത ചിക്കൻ ആയതുകൊണ്ട് അത് വളരെ സോഫ്റ്റ് ആയിരിക്കും. ഒരു 2 കപ്പ് വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഞാൻ ആ മാരിനേറ്റ് ചെയ്ത പാത്രത്തിൽ ഒഴിച്ചും അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്, ആ ഒരു ഗ്രേവിയോട് കൂടെ തന്നെ. ഇനി മിക്സ് ചെയ്ത് നന്നായി തിളച്ച് വരട്ടെ. നമുക്ക് അടച്ച് വെച്ച് കുറച്ച് നേരം ഒന്ന് തിളക്കാൻ അനുവദിക്കാം. അപ്പോൾ ഇതൊന്ന് തിളച്ച് നല്ല പോലെയൊക്കെ ആയി വരുമ്പോഴത്തേനും നമുക്ക് കുറച്ച് കസൂരി മേത്തി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. വേറൊരു പാനിൽ വേറൊരു അടുപ്പിൽ വെച്ച് നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങനെ റോസ്റ്റ് ചെയ്തെടുക്കാം. പക്ഷേ ഇതിൻ്റെ മുകളിൽ നമ്മൾ ഈ ഒരു ഇപ്പോൾ മൂടി വെച്ചിരിക്കുന്ന ആ പാത്രത്തിൽ തന്നെ വെച്ച് ചെയ്താലും മതി. ഇപ്പോൾ എൻ്റെ അതൊരു കുഴിഞ്ഞ പാത്രം ആയതുകൊണ്ടും അതിൽ വെള്ളം ഉള്ളതുകൊണ്ടും ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് കുറച്ച് കസൂരി മേത്തി അങ്ങ് ചൂടാക്കാൻ വെക്കുവാണ്. ഇത് മുഴുവനും നമുക്ക് ആവശ്യമില്ല, എന്നാലും കുറച്ച് നമുക്ക് വയ്ക്കാം. അപ്പോൾ കൈകൊണ്ട് ഇങ്ങനെ പിടിക്കുമ്പോഴത്തേനും ഇങ്ങനെ പൊടിഞ്ഞ് പോകുന്ന ആ ഒരു പരുവം വരെ നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ അത് നന്നായി ചൂടായിട്ടുണ്ട്. അത് മാറ്റി വെച്ചിട്ട് വീണ്ടും ചിക്കൻ വേവട്ടെ, നമുക്കതിന് വേണ്ടി വെയിറ്റ് ചെയ്യാം. അപ്പോൾ ചിക്കൻ അത്യാവശ്യം വെന്ത് ചെറുതായിട്ടൊന്ന് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ധാബ ആ സ്റ്റൈലിൽ ഇതിനുള്ള ഒരു പ്രത്യേക ഒരു സ്പെഷ്യൽ കാര്യമുണ്ട്. അതാണിപ്പോൾ ചെയ്യാൻ പോകുന്നത്. ഇപ്പോൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ഒന്ന് ക്രമീകരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് ഒരു ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് അല്പം വെള്ളം ഒഴിച്ച് നന്നായി മിക്സ് ചെയ്ത് ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുവാണ്. ഇത് ധാബയുടെ ഒരു സ്പെഷ്യാലിറ്റിയാണ് കേട്ടോ. നമ്മൾ കടലമാവ് ഒഴിക്കാറുണ്ട് കറികളിൽ, മൈദ ഒഴിക്കാറുണ്ട്, അരിപ്പൊടിയുണ്ട്, പിന്നെ നമ്മുടെ കോൺഫ്ലോർ ഒഴിക്കാറുണ്ട്. പക്ഷേ ഈ ഗോതമ്പ് പൊടിയിൽ ഇങ്ങനെ മിക്സ് ചെയ്ത് ഒഴിക്കുന്നത് ധാബകളിലെ തന്നെ ഒരു പ്രത്യേകതയാണ്. ഇതൊരു പ്രത്യേക ടേസ്റ്റാണിത്. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് കുറുകി വരും. ഇപ്പോൾ നന്നായിട്ടത് കുറുകി തിളച്ചുകൊണ്ടിരിക്കുന്നതിലേക്കാണല്ലോ നമ്മൾ ഒഴിച്ചത്. നന്നായിട്ട് കുറുകിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ ചൂടാക്കി വെച്ചതിൽ നിന്ന് 1.5 ടേബിൾ സ്പൂൺ കസൂരി മേത്തി നന്നായിട്ട് കൈകൊണ്ട് പൊടിച്ചങ്ങിട്ട് കൊടുക്കാം. ആവശ്യത്തിന് മല്ലിയിലയും കൂടെ ഇട്ടാൽ നമ്മുടെ കറി റെഡിയാണ്. ഇനി നമുക്ക് ചെറിയൊരു പ്രോസസ്സും കൂടെ ബാക്കിയുണ്ട്. ഒരു ചെറിയ താളിപ്പ് പോലെ, അതായത് ഈ ഒരു കറി ഉണ്ടാക്കി നേരത്തെ വെച്ചിട്ട് ഈ ഒരു താളിപ്പ് ചെയ്താണ് നമുക്ക് സാധാരണ ധാബകളിലൊക്കെ തരുന്നത്. അതിനായിട്ട് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് 1.5 ടീസ്പൂൺ മുളക് പൊടിയും ബാലൻസ് വന്ന ബാക്കി നമ്മൾ പൊടിച്ചു വെച്ച മസാലയും ഇട്ട് നന്നായി മൂപ്പിച്ച്, തീ വളരെയധികം ശ്രദ്ധിക്കണം, ചെറുതാക്കി വെച്ചിട്ട് വേണം ചെയ്യാനായിട്ട്. 1/2 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ഇട്ടിട്ട് നമുക്കിതൊന്ന് മൂപ്പിച്ച് നമുക്ക് ഈ ഒരു താളിപ്പ് കറിയിലേക്ക് ഒഴിക്കാം. സാധാരണയായിട്ട് ഇങ്ങനെ താളിച്ചിട്ട് ആവശ്യത്തിന് ഇതിലേക്ക് ഇട്ട് നമുക്ക് വിളമ്പി തരുക ചെയ്യുന്നത്, ഓരോ പ്ലേറ്റായിട്ട് ധാബകളിലൊക്കെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിന് എരിവൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അവർക്ക് തരാൻ പറ്റും. നമ്മൾ സ്പൈസി വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ, കുറവ് മതിയെങ്കിൽ അങ്ങനെയൊക്കെ. ഇനി ഇതും കൂടി ഇതിനകത്തേക്ക് ഒഴിച്ച് മിക്സ് ചെയ്താൽ നമ്മുടെ സൂപ്പറായിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള ഒറിജിനൽ ധാബ സ്റ്റൈൽ റെസിപ്പിയാണ്. തീർച്ചയായിട്ടും ട്രൈ ചെയ്യണം. ഒരിക്കലെങ്കിലും ഇത് കഴിച്ചിരിക്കണം, അത്രയും രുചിയാണിതിന്. അപ്പോൾ ചപ്പാത്തി, റൊട്ടി, പ്ലെയിൻ റൈസ്, പ്ലെയിൻ വൈറ്റ് റൈസ്, ബിരിയാണി റൈസിനൊക്കെ എല്ലാത്തിനും, ഫ്രൈഡ് റൈസ്, പുലാവുകൾ എല്ലാത്തിനും സൂപ്പർ കോമ്പിനേഷനാണ് നമ്മുടെ ഈ ഒരു ധാബ സ്റ്റൈൽ ചിക്കൻ മസാല. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. അപ്പോൾ ഒരിക്കൽ കൂടെ ഞങ്ങളുടെ ഷീഷഫ് എന്നുള്ള ചാനൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ടേ ഇരിക്കണം. എല്ലാവർക്കും താങ്ക് യു.